തലമുറകളിലേക്കൊഴുകുന്ന ആത്മചൈതന്യത്തിന്റെ നിറകുടം പാലക്കാട് സി എം സി ജേക്കസ്റ്റോ പ്രൊവിൻസിന് ദൈവം സമ്മാനിച്ച അമൂല്യ നിധി. 1959 നിത്യവ്രതാർപ്പണം ചെയ്ത അതേ വർഷം തന്നെ പാലക്കാടിന്റെ മണ്ണിൽ ക്രിസ്തുവിന്റെ സ്വപ്നങ്ങൾ വിരിയിച്ചെടുക്കുവാൻ അധികാരികളുടെ ആഗ്രഹപ്രകാരം കടന്നുവന്നവൾ അവിഭക്ത തൃശൂർ നിർമ്മല പ്രൊവിൻസിന്റെ പാലക്കാട് മിഷനായിരുന്ന ഇന്നത്തെ ജേക്രിസ്റ്റോ പ്രൊവിൻസിന്റെ ചരിത്രമാണ് ദമത്രിയമ്മ. സമൃദ്ധിയുടെയും സുരക്ഷിതത്വത്തിന്റെയും കാത്തിരിപ്പുകൾക്ക് പകരം മഠമോ പള്ളിയോ പ്രേക്ഷിത മണ്ഡലങ്ങളോ ഇല്ലാതിരുന്ന അരക്ഷിതാവസ്ഥയിൽ നിന്നും എല്ലാം ഉണ്ടാക്കാൻ കഴിയുന്ന സർവശക്തനിൽ ആയിരുന്നു ഈ പുണ്യകന്യകയുടെ പ്രത്യാശ. ബലിയർപ്പിക്കാനുണ്ടാക്കിയ താൽക്കാലിക ഷെഡിലും കൃഷിസ്ഥലത്തെ കളപ്പുര വികസിപ്പിച്ചുണ്ടാക്കിയ മഠത്തിലുമെല്ലാം പുതിയ കർമ്മമണ്ഡലത്തിലെ ആദ്യകാലങ്ങൾ ദമത്രിയമ്മ വിരോചിതമായി ചെലവഴിച്ചു. 1960 ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദികനായിരുന്ന ബഹുമാനപ്പെട്ട ജോസഫ് ചിറ്റിലപ്പള്ളി അച്ഛന്റെയും ബഹുമാനപ്പെട്ട ചുങ്കത്ത് അച്ഛന്റെയും ഒപ്പം നിന്നുകൊണ്ട് പാലക്കാട് രൂപതയുടെ ബാല്യകാലാരിഷ്ടതകളിൽ തന്നാലാവുന്നത്രയും ശുശ്രൂഷ ചെയ്ത ദമത്രിയമ്മ സി എം സി സന്യാസിനി സമൂഹത്തിന്റെ ചൈതന്യത്തിന് അനുസൃതം പ്രാർത്ഥനയിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിലും നിതാന്ത ജാഗ്രത പുലർത്തി. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് ആരോരുമില്ലാത്തവർക്ക് സ്നേഹ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ ചുവടുവയ്പ്പുകളിൽ തുടങ്ങി ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മഠങ്ങളും രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കു വഹിക്കാൻ വരെ ദൈവം ഈ ജീവിതത്തെ അനുഗ്രഹിച്ചുയർത്തി. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉദാത്ത മാതൃകയായി പാലക്കാടിന്റെ മണ്ണിൽ ഉയർന്നു നിൽക്കുന്ന മേഴ്സി കോളേജിന്റെ വളർച്ചയിലും ഉയർച്ചയിലും ആരോരുമില്ലാത്തവരും അവഗണിക്കപ്പെട്ടവരുമായ വൃദ്ധജനങ്ങൾക്ക് ആശാകേന്ദ്രമായി നിലകൊള്ളുന്ന മേഴ്സി ഹോമിന്റെ വളർച്ചയിലും ദമത്രിയമ്മയുടെ പ്രാർത്ഥനയുടെയും കഠിനാധ്വാനത്തിന്റെയും ദീപ്ത സ്മരണകൾ മുദ്രിതമായിരിക്കുന്നു. കരുണയുടെ നന്മയുടെ സമർപ്പണത്തിന്റെ ഒളിമങ്ങാത്ത ശോഭ ദമത്രിയമ്മയുടെ വ്യക്തിത്വത്തിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. മേഴ്സി ഹോമിലെ തന്റെ 20 തികച്ചും ലാളിത്യമാർന്ന ജീവിതശൈലിയിലൂടെ അവിടുത്തെ അന്തേവാസികളോട് തീർത്ഥം താതാത്മ്യപ്പെടുവാൻ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രായഭേദമില്ലാതെ കണ്ടുമുട്ടുന്നവരിൽ ദൈവസ്നേഹത്തിന്റെ സ്വാധീനം പകർന്ന് കടന്നുപോയ ഈ വിശുദ്ധ ജീവിതം മണിക്കൂറുകൾ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ബലം നേടുകയും ലോകത്തിന്റെ വേദനകൾ ഹൃദയകോണിൽ ഒതുക്കി
ആത്മനാഥനരികെ അവർക്കായി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്തു. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ട ഓസ്തി ഉണ്ടാക്കിയിരുന്ന പരിപാവനമായ ശുശ്രൂഷകളാൽ പവിത്രമായിരുന്നു ദമത്രിയമ്മയുടെ വിശ്രമ നാളുകൾ. ചുടുകല്ലിലെ ചൂടേറ്റ് പാകപ്പെട്ട തിരുവോസ്തി പോലെ ദമത്രിയമ്മയുടെ ജീവിതവും രോഗത്തിന്റെയും സഹനത്തിന്റെയും ചൂടേറ്റും. എന്നിട്ടും പതരാതെ ദിവ്യകാരുണ്യ നാഥനിൽ ആ മിഴികൾ ഊന്നി നിന്നു. സുഹൃത്തുക്കളാലും പ്രാർത്ഥനകളാലും ജ്വലിച്ച സിസ്റ്ററിന്റെ മൊഴികൾക്ക് കാതോർക്കാൻ ഒപ്പമുള്ളവർ ജാഗ്രത പുലർത്തി. യേശുനാമം ചുണ്ടിലേന്തി എപ്പോഴും ജപമണികൾ ഉരുവിട്ടുകൊണ്ട് ഇവിടെ ഒരു അമ്മയുണ്ട്. ആരാണെന്നറിയാമോ? നമ്മുടെ സ്വന്തം ദമത്രിയമ്മ. ദമത്രിയമ്മയ്ക്ക് പ്രസവന ഇഷ്ടാണല്ലേ? ഈ പ്രസവന്റെ ജീവിതത്തില് ദമത്രിയമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗുണം എന്താ? കൊറേ വർഷങ്ങളത് മേഴ്സി ഹോമിലെ അമ്മമാരെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിച്ച ഒരു അമ്മയാണ് ദമത്രിയമ്മ. മേഴ്സി ഹോമിലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെന്ന് ഷെയർ ചെയ്യാം. അവിടെ ആയിരുന്ന നാളുകളിൽ എങ്ങനെയായിരുന്നു ദമത്രിയമ്മയ്ക്ക്? നീണ്ട 65 വർഷം തന്റെ ജീവിതം ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ബലി ചെയ്ത ദമത്രിയമ്മയുടെ ത്യാഗോചിതമായ ജീവിതത്തെ കുറിച്ച് പാലക്കാട് രൂപതയുടെ സഹായമത്ര അഭിമന്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് ചരമപ്രസംഗത്തിൽ ഇപ്രകാരം അനുസ്മരിച്ചു. ഒരു ചരിത്രത്തിന്റെ ജീവചരിത്രത്തിന്റെ ഉടമയാണ് ദമത്രിയമ്മ. അമ്മയുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു അല്പഭാഗം മാത്രമേ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളൂ. ഒരു ഉത്തമ സന്യാസിനി ആരായിരിക്കണം, എങ്ങനെയുള്ളവളായിരിക്കണം എന്ന് ഈ അമ്മയെ നോക്കി പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ദമത്രിയമ്മ ഒരു നല്ല സന്യാസ പരിശീലന കേന്ദ്രമാണ്, ഒരു ഉത്തമ സന്യാസിനി പരിശീലന ഭവനമാണ്. ഈ ഭവനത്തിൽ നിന്ന്, ഈ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് ഒരു ഉത്തമ സന്യാസിനി ആരായിരിക്കണം, എങ്ങനെയാണോ ആയിരിക്കണം എന്നതിന്റെ പാഠങ്ങൾ പഠിക്കുവാൻ സാധിക്കും. അമ്മയുടെ മുഖത്ത് നോക്കിക്കൊണ്ട്, അമ്മയുടെ മനോഭാവങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, അമ്മയുടെ പ്രവർത്തന ശൈലികൾ മനസ്സിലാക്കിക്കൊണ്ട്, അമ്മയുടെ ദൈവവിളിയെ പ്രചോദിപ്പിച്ച പ്രചോദനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടൊക്കെ നല്ല പരിശീലനം നടത്തുവാനുള്ള കേന്ദ്രമാണ് അമ്മയുടെ ജീവിതം എന്ന് ഞാൻ പറയുമ്പോൾ അതുകൊണ്ട് പരിശോധിക്കുന്നു. ഞാൻ പരിചയപ്പെട്ട നാൾ മുതൽ ഒരു ഹൃദയ അടുപ്പം സൂക്ഷിക്കുവാനുള്ള അത്രമാത്രമുള്ള ഒരു സ്വാതന്ത്ര്യം അമ്മ എനിക്ക് തന്നിരുന്നു. ആ ഒരു ഹൃദയ അടുപ്പത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി പെരുമാറുമ്പോൾ അമ്മയുടെ മുഖത്ത് തിരിയുന്ന കൃത്യമായ പുഞ്ചിരി മുഖപ്രസാദം ദൈവവരപ്രസാദമാണ്. ഒരു സന്യാസിനി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ തന്റെ ജീവിതം ജീവിച്ച് പൂർത്തിയാകുന്നതിന് തെളിവാണ് അമ്മയുടെ മുഖത്ത് നിൽക്കുന്ന എപ്പോഴും ഉണ്ടായിരുന്ന പുഞ്ചിരി. അമ്മയുടെ കണ്ണുകൾ വളരെ ആർദ്രങ്ങളാണ്, പാപങ്ങളോടുള്ള വിശാലമായിരുന്നു ആ അടുപ്പം. നമ്മളിവിടെ കേട്ടു, ആർദ്രമായ കണ്ണുകള്, ആർദ്രമായ നോട്ടം, ഈ പ്രസന്നമായ മുഖം, എത്ര വലിയ അസ്വസ്ഥതകളും ക്ലേശങ്ങളും രോഗസഹനങ്ങളും ഒക്കെ ഉണ്ടായാലും അമ്മയുടെ മുഖം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും പ്രസന്നമാണ്. മുഖപ്രസന്നതയുടെ പിന്നീട്
ദൈവത്തിന്റെ സാന്നിധ്യം പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അല്ലാതെ മറ്റല്ല. സ്നേഹമുള്ളവരെ, ഒരു സന്യാസി കുലീനമായ ജീവിതം നയിക്കുമ്പോൾ, കുലീനത്വമുള്ള ജീവിത ശൈലി, ഒരു സന്യാസ കുലീനത നമുക്കെല്ലാവർക്കും വ്യമയിൽ നിന്ന് അനുഭവിക്കാൻ സാധിക്കും. മോശമായ വാക്കുകളും പെരുമാറ്റ ദുഷ്കൃതങ്ങളും ഒന്നും അവയിൽ നിന്ന് പ്രതീക്ഷിക്കും. അസ്വസ്ഥപ്പെടുത്തുന്ന സാഹചര്യങ്ങളോ അസ്വസ്ഥതകളും ഒക്കെ എവിടെ നിന്നെങ്കിലും ഒക്കെ ഉണ്ടായാൽ പരാതികളും വൈഭവങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു പ്രത്യേക രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യും. സന്യാസ കുലീനൻ പാലക്കാടിന്റെ ഉത്തമ മിഷണറി സന്യാസി. അത് ഏതറ്റം വരെ അതിന് അർത്ഥമുണ്ടോ ആ അറ്റത്തേക്കാൾ അപ്പുറത്ത് എത്തി നിൽക്കുന്ന ജീവിതമാണ്. ഈ സമയത്ത് ദേവേന്ദ്രയമ്മ നിശബ്ദമായിട്ട് നമ്മളോട് പറയുകയാണ്, ഞാൻ ശാന്തമായി കുറഞ്ഞ ശിഷ്യതയെ കൊണ്ട് എന്റെ ആത്മാവും എന്റെ മനസ്സും രക്ഷിക്കുന്നു. പ്രശാന്തമായ ജീവിതം, ഏത് വൻ തിരകളിളകി വന്നാലും പ്രശാന്തത കൈപ്പിടിച്ചു. അമ്മയുടെ ജീവിതം എത്രയോ പേർക്കാണ് അനുഗ്രഹമായി ഭവിച്ചിട്ടുള്ളത്. കണക്കുകളിടക്കുകയും ഏത് മേഖലയിലും പ്രത്യക്ഷമായി അമ്മ നിന്നുകൊണ്ടല്ല, പരോക്ഷമായി കത്തന് പിന്നിൽ നിന്നുകൊണ്ട് എല്ലാ മേഖലകളെയും ശുദ്ധീകരിക്കുവാൻ പരിപുഷ്ടമാക്കുവാൻ അമ്മ ചെയ്ത സേവനങ്ങള് നിസ്ഫലങ്ങൾ. ഈ അവസരത്തിൽ ദേവേന്ദ്ര അമ്മയോട് ഞങ്ങൾക്കുള്ള കടപ്പാട്, പാലക്കാട് രൂപതയ്ക്കുള്ള കടപ്പാട് അഭ്യർത്ഥിക്കാൻ മലത്തോളത്തിലാവുകയും സഹായകരനായ എന്റെയും രൂപതാ കുടുംബത്തിലെ എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും ആത്മായ സഹോദരങ്ങളുടെയും ഒക്കെ പേരുകൾ അറിയിക്കുകയാണ്. 1931 മെയ് 19 തൃശൂർ അതിരൂപത മറ്റമ്പള്ളി ഇടവകയിൽ പുലിക്കോട്ടിൽ ഇയാക്കു റോസ ദമ്പതികളുടെ 4-ാമത്തെ പുത്രിയായി മേരി എന്ന സിസ്റ്റർ ദമത്രേയ ജനിച്ചു. 3 സഹോദരന്മാരുടെ ഏക സഹോദരിയായിരുന്നു സിസ്റ്റർ. ദിവ്യനാഥനെ അനുഗമിക്കാനുള്ള ഉൾവിളിക്ക് പ്രത്യുത്തരമേകിക്കൊണ്ട് 1954 മണലൂർ മഠത്തിൽ ആർത്തിനിയായി ചേർന്നു. 1955 ആദിവ്രതം സ്വീകരിച്ച് നവസന്യാസ കാലഘട്ടം പൂർത്തിയാക്കി 1959 നിത്യവ്രതാർപ്പണം ചെയ്തു. തന്റെ ആദ്യവ്രത വാഗ്ദാനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുവാനുള്ള ഭാഗ്യവും ഈ കന്യകയ്ക്ക് ലഭിച്ചു. ആഴമായ ആധ്യാത്മികതയിൽ അടിയുറച്ച് ആരോടും പരാതിയില്ലാതെ എല്ലാവരിലും നന്മ കണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുവാൻ പരമാവധി ശ്രമിച്ച് ഏവരെയും കുടുകുടാ ചിരിപ്പിച്ച് തന്റെ സന്യാസവ്രതങ്ങൾ വിശ്വസ്തയോടെ നിറവേറ്റിയ ദമത്രിയമ്മ തിരുസഭയ്ക്കും CMC സന്യാസിനി സമൂഹത്തിനും പ്രത്യേകമായി ജെ ക്രിസ്റ്റോ പ്രൊവിൻസിനും ഒരു അനുഗ്രഹമായിരുന്നു. ഇത്രയും നല്ല ഒരു അമ്മയെ കർമ്മലയ്ക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പുലിക്കോട്ടിൽ കുടുംബാംഗങ്ങളെയും നന്ദിയോടെ സ്മരിക്കുന്നു. ഇനിയും സ്വർഗത്തിലിരുന്ന് അനേകർക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുവാൻ ദമത്രിയമ്മയുടെ ആത്മാവിനെ ഈശോ അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന മാതൃകയായി ഞങ്ങൾക്ക് മുമ്പിൽ ആത്മീയതയുടെ അണയാത്ത തിരുനാളം തെളിച്ചുവെച്ച് സ്വർഗതീരത്തേക്ക് യാത്രയായ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ദമത്രിയമ്മയ്ക്ക് നിറമിഴികളോടെ യാത്രാമൊഴി.